ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി നമ്മളുടെ ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ചിട്ടുള്ള ഒരു ട്രിക്കളർ സ്മൂത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ക്യാരറ്റ്, റോബസ്റ്റ പഴം, കിവി. അപ്പോൾ ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് ഒരു ഇച്ചിരി തേനും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി അടിച്ചെടുത്താൽ നമ്മളുടെ ക്യാരറ്റ് സ്മൂത്തി റെഡിയായി. പിന്നെ നമുക്ക് വേണ്ടത് ബനാന, 2 റോബസ്റ്റ പഴം, അതിലേക്ക് നല്ല തണുപ്പിച്ച ഒരു 2-3 ടേബിൾ സ്പൂൺ പാല്, ആവശ്യത്തിന് തേൻ 1 ടീസ്പൂൺ ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മളുടെ കിവി ചേർത്ത് കൊടുക്കാം, ഒരു 3 എണ്ണം. പിന്നെ 1 ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. അതിൻ്റെ സീഡ്സ് ഒക്കെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മളുടെ 3 കളർ സ്മൂത്തി ഇവിടെ റെഡിയായി. നമ്മൾ ക്ലാസ്സിലേക്ക് നല്ല ഭംഗിയിൽ സെർവ് ചെയ്ത് കൊടുക്കുക. ആദ്യം കിവി ഒഴിച്ച് കൊടുക്കാം, പിന്നെ റോബസ്റ്റ ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കുക. അപ്പോൾ ക്ലാസ്സിൻ്റെ സൈഡിലുള്ളതൊക്കെ ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് തുടച്ചിട്ട് ഓറഞ്ച് സ്മൂത്തിയും കൂടി ഒഴിച്ച് കൊടുത്താൽ അടിപൊളിയായിട്ടുള്ള ട്രിക്കളർ സ്മൂത്തി റെഡി.